ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഒരു വിജൃംഭിച്ച സ്ഥലത്താണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 8 ഡിഫറെന്റ് എന്റർടൈൻമെന്റ് ആൻഡ് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ മെയിനായിട്ട് ഇവർക്ക് കേരളാസ് നമ്പർ 1 ലാർജസ്റ്റ് ആൻഡ് ലോങ്ങസ്റ്റ് ട്രാക്ക് ഗോ-കാർട്ടിംഗ് ട്രാക്കുകളും ഇവിടെയാണ്. ഈ പ്ലേസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ കിഡ്സിന് ഗോ-കാർട്ടിംഗ് അവിടെ കൊടുക്കുന്നുണ്ട്. ഈ പ്ലേസ് വരുന്നത് ഗാരൺ പ്ലേ അരേന. 8 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്പോർട്സ് ആക്ടിവിറ്റീസ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗോ-കാർട്ടിംഗ്, പെയിന്റ്ബോൾ, ബഗ്ഗി. ആകെ ബഗ്ഗി ഞാൻ വേറെ എവിടെയും കണ്ടില്ല. എല്ലാവരും ഗോ-കാർട്ടിംഗ് ATV അഡ്വഞ്ചർ ക്വാഡ് ബൈക്കാണ് ഉള്ളത്. ഇവിടെ പ്രത്യേകിച്ച് ബഗ്ഗി ഉണ്ട്. ബഗ്ഗി ഞാൻ മറ്റൊരിടത്തും കണ്ടിട്ടില്ല. പിന്നെ ലോങ്ങസ്റ്റ് ഗോ-കാർട്ടിംഗ് ട്രാക്കാണ്. ഇവർ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് 2020 വെറും ടഫ് കൊണ്ട് മാത്രം സ്റ്റാർട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് 2020 എൻഡിങ്ങിലാണ് ഇവർ ബാക്കിയുള്ള ഗോ-കാർട്ടിംഗ് അതേപോലെ അഡ്വഞ്ചർ ആക്ടിവിറ്റി കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ നമുക്ക് ചുറ്റും ഞാൻ കാണിച്ചു തരാം. Emotional suicide. You know it's a knife for eye. I didn't wanna walk the plank. No, but the Mariona, it came like the thunder. I was on my way to going under. Swimming in the pain, yeah, I was. നമുക്ക് ഫസ്റ്റ് വ്യൂ എൻട്രൻസിൽ കാണുന്നത് നമുക്ക് ടേഫാണ്. അവർ സ്റ്റാർട്ട് ചെയ്ത ടേഫാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ എൻട്രൻസ് ഇവിടെയാണ്. അവരുടെ ഗാലറി കാര്യങ്ങൾ ട്രാക്ക് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ഗാരൺ പ്ലേ അരേന. എനിക്ക് ഗോ-കാർട്ടിംഗ് ഭയങ്കര താല്പര്യമുള്ള ഒരു കാര്യമാണ്. ഞാൻ ആകെ ഫസ്റ്റ് ആയിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഗോ-കാർട്ടിംഗ് ചെയ്തത് ഗുർഗാവിൽ നിന്നാണ്. പിന്നെ ഞാൻ സെക്കൻഡ് ആയിട്ട് ലോക്ക്ഡൗണിൽ ഞാൻ എറണാകുളത്ത് പോയി ചെയ്തായിരുന്നു. അതും കുഴപ്പമില്ലാത്ത ട്രാക്കാണ്. കാരണം എനിക്ക് കമ്പാരിറ്റീവ്ലി ഗുർഗാവിനേക്കാളും ചെറിയ ട്രാക്കായിരുന്നു. ലൈക്ക് സൗത്ത് ഇന്ത്യയിൽ വരും, നോർത്ത് ഇന്ത്യ അത്രയും വലിയ ട്രാക്കില്ല. അതുപോലെ തന്നെ പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഇതേപോലെ ഗാരൺ എന്ന് പറഞ്ഞൊരു പ്ലേ അരേന ഉണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ട്രാക്കാണ് അവർ കൊടുക്കുന്നത്. അത് മാത്രമല്ല ഗോ-കാർട്ടിംഗ് മാത്രമല്ല നമ്മുടെ സ്വന്തം ഓൺ ബൈക്ക് വരെ നമുക്ക് ട്രാക്കിൽ ഇറക്കാൻ പറ്റും. പക്ഷേ ജാക്കറ്റ് റൈഡിങ് കിറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി നമുക്ക് ട്രാക്കിൽ ഇറക്കാൻ പറ്റും. അത് കോയമ്പത്തൂർ മാത്രമാണ്. അതിവിടെ തൃശ്ശൂരും ഉണ്ട്. കേരളത്തിൽ തൃശ്ശൂരിലുണ്ട് റേസ് ട്രാക്ക് ഉണ്ട്. ബൈക്ക് ഓടിക്കാൻ പറ്റിയ റേസ് ട്രാക്ക് വിത്ത് ജാക്കറ്റ്സ്. 3 to 5 acres ഓഫ് ലാൻഡിൽ ഇവിടെ മാത്രമാണ് ഗോ-കാർട്ടിംഗ് കിഡ്സിനുള്ളത്. അതേപോലെ തന്നെ ട്വിൻ സീറ്റ് വരുന്ന ഗോ-കാർട്ടിംഗ് കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം ഞാൻ ചുറ്റും ഉള്ളിൽ കൊണ്ടുപോയി കാണിച്ചു തരാം. വരും, നമുക്ക് പോവാം. It came like the thunder. I was on my way to going under. Swimming in the pain, yeah, I was covered in a tidal wave, in a tidal. അപ്പോൾ ഇതാണ് ഓഫ് റോഡ് ബഗ്ഗി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ കേരള ഫസ്റ്റ് ഓഫ് റോഡ് ബഗ്ഗിയാണ് ഉള്ളത്. 200cc ഹോണ്ടയുടെ ജനറേറ്റർ എഞ്ചിൻ വെച്ചിട്ടാണ് സാധനം വരുന്നത്. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ഒരു മിനിമം 5 to 8 ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വരികയാണെങ്കിൽ നമുക്ക് സുഖമായിട്ടൊരു 3 to 4 hours എല്ലാ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സ്പെൻഡ് ചെയ്യാം. പിന്നെ നമുക്ക് പുറമെ എത്ര വേണമെങ്കിൽ ലാപ്പ് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. എന്തായാലും ഒരു 5 to 6 hours സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓഫ് റോഡ് ബഗ്ഗി. 350 മീറ്റർ ട്രാക്കാണ് വരുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് നമുക്ക് സേഫ്റ്റി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതേപോലെ സ്റ്റിയറിംഗ് സേഫ്റ്റി ഉണ്ട്. നമ്മൾ ഓടിക്കുമ്പോൾ എപ്പോഴും ഈ 2 ഇത് ഇടണം. ഇൻ കേസ് ഇത് മറിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു കൈ ഒരിക്കലും പുറത്തേക്ക് ഇടരുത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം.
ഗൈസ് അപ്പോൾ ഒരു രക്ഷയില്ല. ഓഫ് റോഡ് ബഗ്ഗി എന്താ പറയുക, അത്രയും നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്ന് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. ലൈക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓഫ് റോഡ് ബഗ്ഗി കേട്ടോ. കോട്ട് ബൈക്ക്, ATV ഇതെല്ലാം ഓടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഓഫ് റോഡ് ബഗ്ഗി, അതും കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. എല്ലാവരും വരിക, മസ്റ്റ് ട്രൈ ആണ്. ഗൈസ് അപ്പോൾ ഇതും സെയിം 200 പവേർഡ് ഹോണ്ട എഞ്ചിനാണ്. 75 വരെ കയറുമെന്നാണ് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ലാർജസ്റ്റ് ലോങ് ട്രാക്ക് 400 മീറ്റർ ട്രാക്ക് ഉള്ളത് പിന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെയാണ് ഉള്ളത്. ബാക്കി നമുക്ക് എക്സ്പീരിയൻസ് വണ്ടി ഓടിച്ചിട്ട് നോക്കാം. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ്. 400 മീറ്റർ സിംഗിൾ ട്രാക്ക് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഒരു രക്ഷയില്ലാത്ത ടേണ്, കർവ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രോപ്പറായിട്ട് നമുക്ക് ആസ്വദിച്ച് റൈഡ് ചെയ്യാം. അടിപൊളി ട്രാക്ക്, അടിപൊളി വണ്ടി. 200 cc ലൈക്ക് 7 bhp വരുന്നുണ്ട്. നല്ല പവർ ഉണ്ട്, അത്യാവശ്യം നല്ല പവർ ഉണ്ട്. കൊടുത്ത വണ്ടി ചാടുന്നുണ്ട്. നമ്മുടെ ഓട്ടി എക്സ്പീരിയൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും മസ്റ്റ് വിസിറ്റ്, എന്തായാലും ട്രൈ ചെയ്യുക ഗോ കാർട്ടിങ്. ഗൈസ് അപ്പോൾ അതാണ് 400 മീറ്ററിൻ്റെ സിംഗിൾ ട്രാക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ ഗോ കാർട്ടിംഗ് ഉണ്ട്, 400 മീറ്റർ സിംഗിൾ ട്രാക്കിൽ ഗോ കാർട്ടിംഗ്, അതേപോലെ തന്നെ ഓഫ് റോഡ് ബഗ്ഗി, ഗാരൻ ഗോ-കാർട്ട് ട്രാക്ക്. എന്തായാലും മസ്റ്റ് വിസിറ്റ് എക്സ്പീരിയൻസ് പ്ലേസ് ആണ്, ഒരു രക്ഷയില്ല പറയാൻ. എടുത്തു പറയേണ്ട കാര്യങ്ങൾ, ഇവിടെ കിഡ്സിനും ഗോ കാർട്ടിംഗ് ഉണ്ട്, ട്വിൻ സീറ്റർ വരുന്ന ഗോ കാർട്ടിംഗ് ഉണ്ട്. അത് ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഗൈസ് അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ട്വിൻ സീറ്റുള്ള ഗോ കാർട്ടിംഗ് വരുന്നത്. അത് നമുക്കുള്ളത് ഗാരോൺ ഗോ കാർട്ടിൽ മാത്രമാണ്. 400 മീറ്റേഴ്സ് ട്രാക്കും ട്വിൻ ആദ്യമായിട്ട് കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. 2 പേർക്ക് ഇരുന്ന് ഓടിക്കാം സുഖമായിട്ട്. നമുക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഗൈസ് അപ്പോൾ ഞാൻ പറഞ്ഞു ട്വിൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഞാൻ ഇതുവരെയായിട്ട് സിംഗിൾ സീറ്റർ ഗോ കാർട്ടിംഗ് മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഓടിക്കാൻ വയ്യാത്തവർക്ക് കോ റൈഡർ, പില്ലിയൻ റൈഡർ, പാർട്ട്ണറൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. കേരളത്തിൽ ഞാൻ പറഞ്ഞു ആദ്യമായിട്ടാണ് ട്വിൻ സീറ്റർ ഉള്ള ഗോ കാർട്ടിംഗ് ഉള്ളത്. എല്ലാവരും മസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? അടിപൊളിയായിരുന്നു. സെറ്റ് ആയിരുന്നില്ലേ? എങ്ങനെയുണ്ട് ട്രാക്ക്? എങ്ങനെയുണ്ട് പവർ അല്ലേ? വണ്ടി എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഓൺ വണ്ടി ട്രാക്കിൽ ഇറക്കാം. പക്ഷെ വിത്തൗട്ട് ഗിയേഴ്സ് ഒരു കാരണവശാലും ഇറക്കുന്നതല്ല. നമ്മൾ ഫുൾ ഗിയേഴ്സ് ആയിട്ട് മാത്രം നമ്മുടെ വണ്ടി ട്രാക്കിൽ ഇറക്കാൻ പാടും. നമ്മുടെ സേഫ്റ്റിയാണ് നമുക്ക് എപ്പോഴും കൺസേൺ ആയിട്ട് വേണ്ടത്. റൈഡ് സേഫ്. എൻ്റെ ഫസ്റ്റ് ട്രാക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ്. ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്, ഫുൾ ഗിയേഴ്സ് ഇട്ടിട്ട് വന്നാൽ മാത്രം നമുക്ക് വണ്ടി ട്രാക്കിൽ ഇറക്കാൻ പറ്റുള്ളൂ. സേഫ്റ്റി ഈസ് ദ ഫസ്റ്റ് കൺസേൺ. സോ എല്ലാവരും വണ്ടി ട്രാക്ക് ഇറക്കണം എന്നുള്ളവരെല്ലാവരും സേഫ്റ്റി ഗിയേഴ്സ്, ജാക്കറ്റ്, ഗ്ലൗസ്, ഷൂസ്, ബൂട്ട്സ്, ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ഇട്ടിട്ട് വന്നാൽ മാത്രം നമുക്ക് വണ്ടി ട്രാക്കിൽ ഇറക്കാൻ പറ്റുള്ളൂ. മസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അത്രയും 400 മീറ്റർ ട്രാക്കിൽ ഇത്രയും വലിയ ട്രാക്ക് കേരളത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാവരും വന്ന് എന്തായാലും ട്രാക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഗായ്സ്, ഇത് അത്യാവശ്യം വലിപ്പമുള്ള 6 കളിക്കുന്ന കോർട്ടാണ്. നമുക്ക് 7സോ എത്ര വേണമെങ്കിലും ചെയ്യാം. മിനിമം 1 hour ആണ് അവർ തരുന്നത്. നമുക്ക് എത്ര വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. ഫുൾ നൈറ്റ് കളിക്കാം. അതോടെ പ്രത്യേകത ഫുൾ നൈറ്റ് ഫെഡ് ലൈറ്റ് വെച്ചിട്ട് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഫുട്ബോൾ കോർട്ടും വന്ന് എക്സ്പീരിയൻസ് തന്നെ ചെയ്യേണ്ടതാണ്. ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ വരുന്നത്. ഗാരൺ പ്ലേ അരേന. ഗൈസ്, ഇവിടെ നമുക്കിപ്പോൾ നമ്മൾ ഗോ കാർട്ടിംഗ് കണ്ടു, അതേപോലെ തന്നെ ഓഫ് റോഡ് ബഗ്ഗി കണ്ടു. അത് മാത്രമല്ല നമുക്ക് ഇൻഡോർ ഗെയിംസ് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് പൂള് കാണിച്ചു തരാം. അങ്ങോട്ട് അടിപൊളി സാധനം, 2 പേര് കളിക്കാൻ പറ്റുന്നത്. ഒരുപോലെ PUBG കളിച്ച് വെറുത്തവർക്ക് പറ്റിയ ഒരു റിയൽ ടൈം വാർ സോൺ ആണിത്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഉള്ളിൽ ഒന്ന് കാണിച്ചു തരാം. നമുക്കൊരു സ്ഥലത്തേക്ക് പോവാം. കമോൺ ഗൈസ്, നമുക്ക് എക്യുപ്മെന്റ്സ് ഉള്ള സ്ഥലത്തിലേക്ക് പോവാം. കമോൺ. ഇതാണ് നമ്മളുടെ പെയിന്റ്ബോളിന്റെ വർക്ക് സ്പേസ്. നമുക്ക് ഗൈസ് ഹെൽമെറ്റ്സ് കാണാം, അതേപോലെ നെക്ക് ഗാർഡ്, അതേപോലെ തന്നെ ചെസ്റ്റ് ഗാർഡ്, അതേപോലെ വരുന്ന ഗൺസ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗൺസ് ആണ് ഉള്ളത്. ഓ ഇഡിലൻ AK-47 ഒക്കെ മാറി നിൽക്കും. പൊളില്ലേ?
Maybe when it's still dark, you know it's an eye for eye. Feel the energy around in the dead of night. You can save your alibi. I already know you lied. Oh no, no, don't. ഗൈസ്, അപ്പോൾ നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. പെയിന്റ് ബോളിന് റെഡി ആയിട്ടുണ്ട്. പെയിന്റ് ബോൾ എന്ന് പറഞ്ഞാൽ ലൈക്ക് അതിനൊരു സെപ്പറേറ്റ് ആയിട്ട് ഒരു അരേണ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. റിയൽ ലൈഫ് പബ്ജി. എല്ലാവരും പബ്ജി അടിച്ച് വെറുത്തവർ എന്തായാലും വരേണ്ട സ്ഥലമാണ് ഗൈസ്. അപ്പോൾ പെയിന്റ് ബോൾ വരുന്നത് മിനിമം 4 പേര്, മാക്സിമം 10 പേര്. ഒരു ബുള്ളറ്റിനാണ് ചാർജ് ചെയ്യുന്നത്, മണിക്കൂറോ മിനിറ്റിനോ അല്ല. മിനിമം നമുക്ക് 30 ബുള്ളറ്റ്സ് എടുക്കണം. അത് കഴിഞ്ഞാൽ മാക്സ് നമുക്ക് 100 ബുള്ളറ്റ്സ് എടുക്കാം. ഒരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്ക് ലൈക്ക് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. Baby, this is do or die. Feel it in my veins tonight. Emotional suicide. You know it's an eye for eye. I didn't wanna walk the plank. No, but the Mariona, it came like the thunder. I was on my way to go. ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് ഗാരൺ പ്ലേ അരേനയിലാണ്. നിങ്ങൾക്ക് ഞാൻ ഫുട്ബോൾ കോർട്ട് കാണിച്ചു തന്നു, അതുപോലെ തന്നെ ഗോ-കാർട്ടിങ് കാണിച്ചു തന്നു. ഗോ-കാർട്ടിങ്ങിൽ ട്വിന്നുള്ളതും കിഡ്സിനുള്ളതും കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെ ഉള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റേസ് ട്രാക്കാണ്. കേരളത്തിലെ 400 മീറ്റർ റേസ് ട്രാക്കാണ് വരുന്നത്. നമ്മുടെ സ്വന്തം വണ്ടി ഇറക്കാം. സ്വന്തം വണ്ടി നമ്മൾ ഇറക്കണമെങ്കിൽ പ്രൊട്ടക്ഷൻ ഗിയേഴ്സ് കാര്യങ്ങളെല്ലാം ഇടണം. അതുപോലെ തന്നെ ഗോ-കാർട്ടിങ് കിഡ്സിനും ഉണ്ട്, ട്വിന്നുണ്ട്. പിന്നെ വേറെ എവിടെയും കാണാത്ത ഓഫ് റോഡിങ് ബഗ്ഗി ഉണ്ട്. അതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഓഫ് റോഡിങ് വേറെ ലെവലിൽ നമുക്ക് ബഗ്ഗിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ അടിപൊളിയുണ്ട്. ആ ഒരു സേഫ്റ്റിയും കാര്യങ്ങളുണ്ട്. നമുക്ക് എല്ലാ രീതിയിലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരും വരിക. ഗാരൺ പ്ലേ അരേന, തൃശ്ശൂർ, നമ്മുടെ മുണ്ടൂർ ജംഗ്ഷനിൽ.